ശിവാനന്ദ ആശ്രം, പാലക്കാട്, കേരള. വൺ ഓഫ് ദി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഡിവൈൻ സെൻറ്റേഴ്സ് ഓഫ് സൗത്ത് ഇന്ത്യ, ഇമ്പാർട്ടിംഗ് പ്രാക്ടിക്കൽ ട്രെയിനിങ് ഇൻ യോഗ, വേദാന്ത, സാൻസ്ക്രിറ്റ് ആൻഡ് റിച്വൽസ് ലീഡിംഗ് ടു സ്പിരിച്വൽ സാൽവേഷൻ. ദി ആശ്രം ഈസ് സിറ്റുവേറ്റഡ് ഇൻ സച്ച് എ പ്ലേസ് ഈസിലി ആക്സസിബിൾ ബൈ എയർ, റെയിൽ ഓർ റോഡ്. It is just 150 kilometers east of Cochin International Airport, or about 100 kilometers east of Calicut Airport. It is only 7 kilometers away from Palakkad town, only 2 kilometers far from Palakkad railway station. The ashram is in the valley of the longest mountain ranges of South India, the Western Ghats, as also on the banks of the longest and the most sacred river of Kerala, the Bharathappuzha. The Malampuzha Dam, with its beautiful garden comparable to the Brindavan Gardens, is only a few kilometers away from the ashram. The famous Hemambika Temple, the only one of its kind with the palms as the worshipping idol in all its traditional grandeur, is in the vicinity. The beautiful blue mountain ranges in the background, the vast green paddy fields, palm groves, ponds, etc., circling the ashram, provide it a serene and calm atmosphere conducive to spiritual pursuits. Shivananda Ashram has an important place in Palakkad, which has always remained in the forefront in spiritual and cultural activities. Decades ago, library named after Swami Shivananda Saraswati Maharaj, founder of Shivananda Ashram and the Divine Life Society Rishikesh, Himalaya, came into being in the railway colony at Hemambika Nagar near the temple dedicated to the worship of Lord Ganesha. The library Shivananda Granthalayam, stocked with a few books and periodicals published by the Swamiji from Rishikesh, was organized and run by devotees of Swamiji Maharaj. This was the humble beginning of the present Shivananda Ashram at Palakkad, now grown into spiritual centers of varied activities. His Holiness Swami Jnanananda Saraswati, one of the monastic disciples of Swami Shivananda Swamiji Maharaj, used to visit the library and address spiritual gatherings in the library hall. Gradually, the number of devotees increased, particularly to participate in the Bhagavata Saptaha, which the Swamiji used to conduct every year. With the steady growth of such spiritual preachings, it was found necessary that an organization be formed for a more methodical conduct and improvement of the activities of the center. The Ganesha Temple and Divine Life Society, with their assets, were duly entrusted to Swami Jnanananda
with the express desire that the center be run as an ashram under his direction. Thus, the Shivananda Ashram, Palakkad, came into being. The Swamiji nominated Swami Nityananda Saraswati as the president of the ashram. Yeah.
സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി എൻറ്റേർഡ് ഇൻ ടു ദി മഹാസമാധി ഇൻ 1997 അറ്റ് പാലക്കാട്. പരമം ബ്രഹ്മവേദ ബ്രഹ്മൈവ ഭവതി നാന്തഃ പ്രജ്ഞം ന ബഹിഃ പ്രജ്ഞം നോഭയതഃ പ്രജ്ഞം ന പ്രജ്ഞാന ഘനം ന പ്രജ്ഞം നാപ്രജ്ഞം അദൃഷ്ടം അവ്യവഹാര്യം അഗ്രാഹ്യം അലക്ഷണം അചിന്ത്യം അവ്യപദേശ്യം ഏകാത്മപ്രത്യയസാരം പ്രപഞ്ചോപശമം ചതുർത്ഥം മന്യന്തേ സ ആത്മാ സ വിജ്ഞേയഃ. അനാദിമായയാ സുപ്തഃ യദാ ജീവഃ പ്രബുദ്ധ്യതേ അജമനിദ്രമസ്വപ്നം
അദ്വൈതം ബുദ്ധ്യതേ തദാ ആത്മസത്യാനുബോധേന ന സങ്കല്പയതേ യദാ അമനസ്താം തദാ യാതി ഗ്രാഹ്യാഭാവേ തദഗ്രഹം. യോ വേദ നിഹിതം ഗുഹായാം പരമേ വ്യോമൻ സോഷ്ണുതേ സർവാൻ കാമാൻ സഹ ബ്രഹ്മണാ വിപശ്ചിതേതി യതോ വാചോ നിവർത്തന്തേ അപ്രാപ്യമനസാ സഹ ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേതി കുതശ്ച നേതി ഏതഗം ഹവാവന തപതി കിമഹഗം സാധുനാ കരവം കിമഹം പാപമകരവമിതി സയ ഏവം വിദ്വാനേതേ ആത്മാനഗസ്പൃണുതേ ഉഭേ ഹ്യേ വൈഷ ഏതേ ആത്മാനഗസ്പൃണുതേ യ ഏവം വേദ യത്ര നാന്യത് പശ്യതി നാന്യ ശൃണോതി നാന്യത് വിജാനാതി സ ഭൂമാ. അഥ യത്ര അന്യത് പശ്യതി അന്യത് ശൃണോതി അന്യത് വിജാനാതി തദൽപം. ആത്മാ വാ ഇദമേക ഏവാഗ്ര ആസീത് നാന്യത് കിഞ്ചന മിഷത് സ ഈക്ഷത ലോകാന്നുസൃജായിതി സവായേഷ മഹാനജ ആത്മാ അജരഃ അമരഃ അമൃതോ അഭയോ ബ്രഹ്മ അഭയം വൈ ബ്രഹ്മ അഭയഗം ഹി വൈ ബ്രഹ്മ ഭവതി യ ഏവം വേദ. ഏകോ ദേവ സർവഭൂതേഷു ഗൂഢഃ. ൈലോക്യ കുടുംബിനി സരസ്.
ശ്രീരാം വന്ദേ മുകുന്ദ പ്രിയാം. ഒരു രാഷ്ട്രത്തിൻ്റെ ഭാവി അവിടുത്തെ വിദ്യാർത്ഥികളെ ആശ്രയിച്ചു. വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അവരുടെ സ്വഭാവത്തെ സ്വഭാവം മാറണമെങ്കിൽ കുട്ടിക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് കളിപ്പിതമായ ദിനചര്യ ഉണ്ടായിരിക്കും. ആ ദിനചര്യയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, അതായത് അവര് വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് കഴിഞ്ഞതിനു ശേഷം പ്രഭാതകൃത്യം നോക്കി ചെയ്യുക. ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് വിദ്യാർത്ഥിയുടെ കർത്തവ്യമായിരിക്കുന്ന ഗുരു ശുശ്രൂഷയും വേദാധ്യയനവും ഒരു മുറിവും കൂടാതെ അനുഷ്ഠിക്കണം. ഋഷീശ്വരന്മാരെ വിദ്യാർത്ഥികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള രണ്ട് കർത്തവ്യങ്ങളാണ് ഗുരു ശുശ്രൂഷയും വേദാധ്യയനവും. ഗുരുക്കന്മാർ പറയുന്നത് അനുസരിച്ച് ജീവിക്കലാണ് ഗുരു ശുശ്രൂഷ. ശ്രോതു ഇച്ഛ ശുശ്രൂഷ എന്നാണ് ആ സംസ്കൃത ശബ്ദത്തിൻ്റെ അർത്ഥം. ഒന്നാമത്തെ ഗുരുവായിട്ട് വരുന്നത് അമ്മനാണ്. പിന്നെ രണ്ടാമത്തെ ഗുരുവായിട്ട് വരുന്നത് അച്ഛനാണ്. മൂന്നാമത്തെ ഗുരുക്കന്മാരായിട്ട് വരുന്നത് വിദ്യാഭ്യാസം ജീവിക്കുന്നതായ ഗുരുക്കന്മാരാണ്. പിന്നെ നാലാമത്തെ ഗുരുവായിട്ട് വരുന്നത് ഒരു വിദ്യാർത്ഥിക്ക് ഈശ്വരനെ കുറിച്ചിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഈ പ്രധാനപ്പെട്ട നാല് ഗുരുക്കന്മാരിൽ കൂടിയിട്ട് ആണ് ഒരു കുട്ടി വിദ്യ അഭ്യസിക്കേണ്ടത്. ഈ വിദ്യാഭ്യാസം കൊണ്ടാണ് ഒരു കുട്ടിക്ക് നല്ല സ്വഭാവം ഉണ്ടാകുന്നത്. നല്ല സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ളതായ മനസ്സിനെയാണ്. തന്നെ മറന്നും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ ഭാവിയിൽ അവൻ തന്നെ മറന്ന രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. രാഷ്ട്രത്തിൻ്റെ നന്മ അവൻ്റെ നന്മ കൂടിയാണ്. രാഷ്ട്രത്തിൻ്റെ ഒരു കഥകമായിട്ടാണ് അവൻ തീരുന്നത്. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിന് അതിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അവർക്ക് വേണ്ടതായ ആ മൂല്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നില്ല. ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും പ്രധാനമായ മൂല്യമാണ് ഈ ഗുരു ശുശ്രൂഷയും അതുപോലെ തന്നെ വേദാധ്യയനം. പഠിക്കേണ്ട കാര്യങ്ങൾ യാതൊരു കുറവും കൂടാതെ വളരെ വേഗത്തിൽ അത് പഠിക്കാം. നീ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സമ്പ്രദായം കാണാതെ പഠിക്കാമെന്നാണ്. അങ്ങനെ പോരാ, പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കൂടി പഠിക്കണം. അല്ലാത്ത പഠിപ്പൊക്കെ വെറും മസ്തിഷ്കത്തിൻ്റെ ഒരു വ്യാപാരം മാത്രമായിട്ടാണ് തീരുന്നത്. അപ്പോൾ ഓരോ കുട്ടിയും അത് പിന്നെ പ്രൈമറി സ്കൂൾ ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെയും അവരവർ പഠിക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ അവർക്ക് കഴിയണം. പ്രായോഗികമാക്കാൻ കഴിയാത്തതായ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതിന് സ്കൂൾ തലത്തിലായാലുമുള്ള കോളേജ് തലത്തിലായാലും പറഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ തലത്തിലായാലും പറഞ്ഞാൽ ഒരുവന് ആവശ്യമുള്ള കാര്യമാണ് പഠിക്കേണ്ടത്. പഠിച്ച കാര്യം അവൻ ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും വേണം. അല്ലെങ്കിൽ അത്രയും സമയം പഠിക്കാൻ വേണ്ടി അവൻ വിനിയോഗിക്കുന്ന സമയം പാഴായി പോകണം. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ഏതെണ്ടായ രീതിയിലാണ് പോകുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമുള്ള കാര്യം എന്താണെന്ന് കണക്കിലെടുത്തുകൊണ്ടല്ല സിലബസ് നിശ്ചയിച്ചു കൊണ്ടിരിക്കുന്നത്. സിലബസിന് ചില പ്രത്യേക കമ്മിറ്റികളൊക്കെ കാണും. അവർക്ക് തോന്നിയ രീതിയിലുള്ളതായ രീതിയിലാണ് ഇന്ന് സിലബസ് കൊണ്ടിരിക്കുന്നത്. ഭാരതത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു സംസ്കാരം ഉണ്ടാകുന്നത്. ഭാരതത്തിൻ്റെ സംസ്കാരം മാത്രമേ ഭാരതത്തിൻ്റെ നല്ല രീതിയിൽ തളച്ചു വരുന്നു. അതുകൊണ്ട് ഭാരതത്തിൻ്റെ സംസ്കാരം മറ്റുള്ള സംസ്കാരത്തെ ഉൾക്കൊള്ളണ്ട എന്നർത്ഥമില്ല. സംസ്കാരത്തിന് ഹാനി വരാത്ത രീതിയിലും മറ്റുള്ളതായ സംസ്കാരങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അതിനുള്ള വിശാലത വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതായ അധ്യാപകന്മാർക്കും
ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് പഴഞ്ചനാണെന്നും പടിഞ്ഞാറിൽ നിന്ന് വരുന്നതൊക്കെ അത് പുഷ്കലയായിട്ടുള്ളതാണെന്നും ഉള്ള ഒരു തെറ്റിദ്ധാരണ ഇന്നത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർക്ക് കടന്നുകൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിനെ എത്രയും ദൂരീകരിച്ചില്ലെങ്കിൽ, എത്രയും വേഗം ദൂരീകരിച്ചില്ലെങ്കിൽ അത് ഭാരതത്തിന് ഒരു വിനിയായി മാത്രമേ തീരുള്ളൂ. അത് തീരാതിരിക്കാൻ ഇവിടെയുള്ള എല്ലാ ആളുകളും, അതായത് വിദ്യാർത്ഥികളും അധ്യാപകന്മാരും അതുപോലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കന്മാരും രാഷ്ട്രീയക്കാരും എല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചെങ്കിൽ നമുക്ക് ഭാസുരമായ ഒരു ഭാവി ഉണ്ടാവുകയുള്ളൂ. അതിന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ കഴിയുമോ? Shivanandasram has risen to this present state of glory and fame mainly due to the devotion and hard work of His Holiness Swami Nityananda Saraswati for the last 20 years. Valare adhigam pradhanyamulla oru ashramamaanu ivide yoga vedangam sanskritam pooja vidhigal thudangiyavayude padanavum പരിശീലനവും ഇവയെല്ലാം ആസ്പദമാക്കിയിട്ടുള്ള അനുഷ്ഠാനങ്ങളും നടക്കുന്ന ഒരു പ്രധാന സ്ഥാപനമാണ്. ൂലമദ്യാതം അശ്വത്ഥം ബാഹുരവ്യയം സദാ പ്രിയ പ്രിയപനാനീ
അർത്ഥം? ഏത് വൃക്ഷത്തെ പറ്റിയാണ് പറയുന്നത്? അരയാല. എന്താണ് ഊർധ്വമൂലം? വേരുകള് ഇതിന്റെ വേരെ വേരെങ്ങോട്ടാണ്? താഴ്പോട്ട്. ശിഖരങ്ങള് മേൽപോട്ട്. ഇത് തിരിച്ചാണ് പറയുന്നത്. കാലനാണ് കൊടുക്കുന്നത്. പറഞ്ഞു പോയതല്ലേ, നമ്മളങ്ങനെ പറഞ്ഞത് വാക്കുവാർത്ത പിന്നെ പലപ്പോഴും രക്ഷിക്കേണ്ടി നൂറ് വരെയുണ്ട്. അതിന്റെ ഒരു ചാർട്ട് 100 വരെയുള്ള ചാർട്ടാണ് കയ്യിലിരിക്കുന്നത്. അത് തരാം. 20 വരെ നിങ്ങൾ ചൊല്ലി കേൾപ്പിക്കണം.
യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം
ശാന്തിർഭവതു പൂർണം ഭവതു മംഗളം ഭവതു അസതോ മാ സത്യമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ പൂർണമേവാവശിഷ്യതേ ഓം ശാന്തി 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 ലോകാ സമസ്ത സുഖിനോ ഭവന്തു കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഹാ.